പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ. ലൈബ വെഡിങ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരുകുണ്ട്. വിശ്വപ്രസിദ്ധമായ നിലമ്പൂർ പാട്ടടിയന്തരത്തെ ആസ്പദമാക്കി സനൂ സത്യൻ രചനയും സംവിധാനവും നിർവഹിച്ച നിലമ്പൂർ പാട്ടടിയന്തരം ചിരന്തന സ്മൃതി എന്ന ഡോക്യുമെന്ററി പ്രദർശന സജ്ജമായി. ആപ്തഭാരതി ഫൗണ്ടേഷനു വേണ്ടി നിലമ്പൂർ സ്വദേശിയായ ടി പി വിവേകും രമേശ് കൃഷ്ണനും ചേർന്ന് നിർമ്മിച്ച ഈ ഡോക്യുമെന്ററി 16 നവംബർ നിലമ്പൂർ കോവിലകത്തെ 2-ാം സ്ഥാനീയയായ ഉമാദേവി തമ്പാട്ടിയും വേട്ടേക്കൊരുമകൻ ക്ഷേത്രത്തിലെ മേൽശാന്തി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും ചേർന്ന് വേട്ടേക്കറിന് സമർപ്പിക്കും. പൂമാല തുളസി പൊന്മണിമാല തൊഴുന്നേൻ, ഭൂതിയിൽ ഉണർച്ചയാൽ വെടിക്കെട്ടു തൊഴുന്നേൻ, അമ്മാനക്കുഴൽ വീണ നല്ല ഗീതം തൊഴുന്നേൻ. മധ്യപാണ്ഡവന് വരം കൊടുക്കാനായിട്ട് ശിവനും പാർവതിയും കാട്ടാള വേഷത്തിൽ ഹിമാലയ താഴ്വരയിൽ എത്തുകയാണ്. വരം കൊടുത്ത ശേഷം പാശുവസ്ത്രം നൽകി ശിവനും പാർവതിയും അവിടെ കാട്ടാള രൂപത്തിൽ നിന്നിരിക്കുമ്പോൾ ഉണ്ടായ ഉണ്ണിയാണ് വേട്ടയ്ക്കൊരു മകൻ. ഏകദേശം ഒരു വർഷമെടുത്ത് പൂർത്തീകരിച്ച ഈ ഡോക്യുമെന്ററി നിലമ്പൂർ പാട്ടടിയന്തിരത്തെക്കുറിച്ചുള്ള ഒരു സമഗ്ര ചിത്രമാണ് കാഴ്ചവെക്കുന്നത്. പാട്ടടിയന്തിരത്തിൻ്റെ ഉൽപ്പത്തി, ഐതിഹ്യം, സവിശേഷതകൾ, ആചാരാനുഷ്ഠാനങ്ങളായ പന്തീരായിരം, സർവാണി സദ്യ, പാലും വെള്ളരി തുടങ്ങിയവ ഹ്രസ്വചിത്രത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നു. നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ നിലമ്പൂർ പാട്ടും വേട്ടക്കരങ്കാവും പാട്ടങ്ങാടിയുമൊക്കെ പണ്ട് മുതൽക്കേ നമ്മുടെയൊക്കെ ഒരു വികാരമാണല്ലോ. ഞാനും കുടുംബവും നിലമ്പൂരിൽ നിന്നും എറണാകുളത്തേക്ക് താമസം മാറിയിട്ട് 20 വർഷത്തോളമായി. നിലമ്പൂർ പാട്ടിനെക്കുറിച്ചും അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും പാട്ടങ്ങാടിയെക്കുറിച്ചുമൊക്കെ ഉള്ള സമഗ്രമായ ഒരു ഡോക്യുമെൻ്ററി എൻ്റെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. ഈ സ്വപ്നം ഏതാണ്ട് 1 വർഷം മുമ്പ് എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്യുമെൻ്ററി പരസ്യചിത്ര സംവിധായകൻ കൂടിയായ ശ്രീ സനൂ സത്യനുമായിട്ട് ഞാൻ പങ്കിടുകയുണ്ടായി. അങ്ങനെ ഞങ്ങളുടെ കൂട്ടായ ശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ രചനയിലും സംവിധാനത്തിലുമാണ് ഇപ്പോൾ ഈ ചിത്രം പൂർത്തിയായിരിക്കുന്നത്. നിലമ്പൂർ കോവിലകം അംഗങ്ങളുടെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പ്രിയപ്പെട്ട നാട്ടുകാരുടെയും ഒക്കെ നിസ്സീമമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഈ ഒരു ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ട് ഉണ്ടായത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഒരു കലാകാരൻ എന്ന നിലയിലും നിലമ്പൂർ സ്വദേശി എന്ന നിലയിലും ഏറെ അഭിമാനവും സന്തോഷവും ചാരിതാർത്ഥ്യവും ഒക്കെ തോന്നുന്ന നിലമ്പൂർ പാട്ടിൻ്റെ വിശദാംശങ്ങളിലേക്ക് എത്തിച്ചേരാൻ എന്നെ സഹായിച്ചത് പ്രിയ സുഹൃത്തും സംഗീതജ്ഞനുമായ ടി പി വിവേകാണ്. നിലമ്പൂർ സ്വദേശി കൂടിയായ ശ്രീ വിവേകിൽ നിന്നാണ് നിലമ്പൂർ പാട്ടിനെക്കുറിച്ച് കൂടുതൽ ഗഹനമായിട്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. തുടർന്നുള്ള ഞങ്ങളുടെ ഒരു ചർച്ചാവേളയിൽ നിലമ്പൂർ പാട്ടിനെ ആസ്പദമാക്കി ഒരു ഡോക്യുമെൻ്ററി ചെയ്യണം എന്നൊരാഗ്രഹം ഉടലെടുക്കുകയും അതിപ്പോൾ യാഥാർത്ഥ്യമാവുകയുമാണ് ഉണ്ടായത്. ഏകദേശം 1 വർഷത്തോളം നീണ്ടു നിന്ന ചിത്രീകരണവും പോസ്റ്റ് പ്രൊഡക്ഷനുമായിട്ടാണ് ഈ ഡോക്യുമെൻ്ററി പൂർത്തിയാവുന്നത്. എറണാകുളത്ത് യൂണിലൂമിന സ്റ്റുഡിയോയിലാണ് ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രവർത്തനങ്ങൾ നടന്നത്. പോസ്റ്റ് പ്രൊഡക്ഷന് വേണ്ട സാങ്കേതിക സഹകരണത്തിൽ നിസ്തുലമായ സംഭാവനകൾ നൽകിയ ചില പേരുകൾ എനിക്കിവിടെ പ്രത്യേകം ഓർക്കാനുണ്ട്. അതിലൊന്ന് പ്രധാനമായും എഡിറ്ററായ ശ്രീ അനീഷ് സ്വാതിയുടേതാണ്. കൂടാതെ ഇതിൻ്റെ ചിത്രീകരണ വേളയിൽ 2 സീനിയറായിട്ടുള്ള പ്രൊഫഷണൽ ക്യാമറമാനാണ് എന്നോട് സഹകരിച്ചത്. അതിൽ പരാമർശിക്കേണ്ടത് ശ്രീ സാജൻ ചന്ദ്രബാലിനെയും പിന്നെ എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ ജിതേഷ് ദാമോദരനെയുമാണ്. ഈ ചിത്രത്തിൻ്റെ പശ്ചാത്തല സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ശ്രീ സനു സ്വർലയാണ്. ശ്രീ ശൈലേഷിൻ്റെ നേതൃത്വത്തിലുള്ള നാരായണ ഡിജിറ്റലിലാണ് ഇതിൻ്റെ ശബ്ദ സംവിധാനം. അനീഷ് സ്വാതി ചിത്രസംയോജനം നിർവഹിച്ച ഈ ഡോക്യുമെന്ററി ചിത്രത്തിന്റെ ഛായാഗ്രഹണം സാജൻ ചന്ദ്രബാലനും ജിതേഷ് ദാമോദറുമാണ്.
സാനു സുരലയ പശ്ചാത്തല സംഗീതം നൽകി. ആലാപനം ഹരീഷ് കുറുപ്പും ടി പി വിവേകും ചേർന്ന് നിർവഹിച്ചു. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഡോക്യുമെന്ററി ചിത്രം ആപ്തഭാരതിയുടെ യൂട്യൂബ് ചാനലിലും ഉടൻ ലഭ്യമാകുമെന്നും നിർമ്മാതാക്കൾ അറിയിച്ചു. 16 കോവിലകത്ത് മുറി യുണൈറ്റഡ് ക്ലബിൽ വെച്ച് ക്ഷണിക്കപ്പെട്ട സദസ്സിനായി ചിത്രത്തിന്റെ പ്രത്യേക പ്രദർശനവും സംഘടിപ്പിക്കും. ന്യൂസ് ബ്യൂറോ നിലമ്പൂർ. Tati baby diaper and pants made for Indian baby body type.